കാരണം രവി ബോംബെയുടെ എല്ലാ പാട്ടുകളും അങ്ങനെയാണ്. ദേവരാജന്റെ കൊച്ചനിയനായിട്ടാണ് നമുക്ക് വാസ്തവത്തിൽ രവി ബോംബെ തോന്നുന്നത്. പാർവണേന്ദു മുഖി പാർവതി എന്ന് പറയുന്ന തിരുവാതിര പാട്ട് യൂസഫലി എഴുതി, പരിണയത്തിലെ പാട്ട്, ആ യൂസഫലി വാസ്തവത്തിൽ പിന്നെ എഴുതിയ പാട്ട്, പിന്നെ അതും പിന്നെ എഴുതിയിട്ടാണ് ട്യൂൺ ചെയ്യുന്നത്. ഉഷാ ഖന്ന മൂടൽ മഞ്ഞ എന്ന് പറയുന്ന സിനിമയിൽ ഡി മധുപകരു എന്ന് പറഞ്ഞ എല്ലാ പാട്ടുകളും പിന്നെ ഭാസ്കരൻ ഭാഷ എഴുതിയിട്ടാണ് ട്യൂൺ ചെയ്തത് ഉഷാ ഖന്ന. അപ്പൊ ഈ സലി ചൗധരിയാണ് അതിനൊരു മാറ്റം കൊണ്ടുവന്നത്. ഈ ചെമ്മീൻ എന്ന് പറയുന്ന സിനിമയിലേക്ക് വേണ്ടി പാട്ടെഴുതാനായിട്ട് സലി ചൗധരി വരുമ്പോൾ വയലാർ പിണങ്ങിപ്പോയി. രാമുക്കരയായിട്ടുമായിട്ട് വളരെ അടുപ്പമുണ്ടായിരുന്ന വയലാർ പോലെ എനിക്ക് പറ്റില്ല ഈ പിന്നെ എന്താ പറയുന്ന തലതിരിഞ്ഞ ജോലിക്ക് ഞാനില്ല എന്ന് പറഞ്ഞിട്ട് പിണങ്ങിപ്പോയി. പക്ഷേ വയലാറിനെ സാന്ത്വനിപ്പിച്ച് തിരിച്ചു വിളിച്ചുകൊണ്ട് വന്ന് അദ്ദേഹം അങ്ങനെ ട്യൂണിട്ട് എഴുതിയതാണ് പിന്നെ മാനസമയി വരൂ അല്ലെങ്കിൽ കടലിനെ കരപ്പം, അതിന് കടലിലെ മോളവും കരളിലെ മോഹവും അടങ്ങുകില്ലോ മനി അടങ്ങുകില്ല എന്നൊക്കെ പറഞ്ഞ മേരി ട്യൂണിട്ടിട്ടാണ് എഴുതിയത് എന്ന് നമുക്ക് സങ്കല്പിക്കാൻ പറ്റില്ല. അപ്പം എഴുതുന്ന ആള് കുറച്ചുകൂടി കവിത്വമുള്ള ആളാണെങ്കിൽ ഈ സംഗീതബോധവും കൂടി ഉണ്ടെങ്കിൽ, വയനാട് സംഗീതബോധം തീരെ ഇല്ലായിരുന്ന ഒരാളാണെന്ന് ദേവരാജൻ മാഷ് പലപ്പോഴും എന്നോട് പറയും. അതേസമയം ഭാസ്കരൻ മാഷും ഒ എൻ വി സാറും സംഗീതബോധം ഉള്ളവരുമാണ്, അതുകൊണ്ടാണ് അവർക്ക് പെട്ടെന്ന് എഴുതാൻ പറ്റുന്നത് എന്ന് പറഞ്ഞു. ഈ മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു എന്ന് പറയുന്ന വളരെ പ്രശസ്തമായ പിന്നെ വയലാറിന് അവാർഡ് കിട്ടിയ പാട്ടിന്റെ കഥ നോക്കൂ, അതിനകത്ത് ഓരോ സ്റ്റേറ്റ്മെന്റുകളാണ്. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, ഗദ്യമാണ്. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണ് പങ്കുവച്ചു, ഇത്രയും സ്റ്റേറ്റ്മെന്റുകളാണ്. പക്ഷെ മനസ്സ് പങ്കുവച്ചു എന്നെഴുതിയപ്പോൾ വയലാറിന്റെ കൈ കൊട വീണു. അവിടെ ആ പാട്ട് ആ രീതിയിൽ നമുക്ക് ഇത്രയും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ട്യൂൺ ചെയ്ത് മനോഹരമാക്കിയത് ദേവരാജനാണ്. ആ ദേവരാജൻ അവാർഡ് കിട്ടിയില്ല, എഴുതിയ വയലാറിന് കിട്ടി. ആ പാട്ട് അവാർഡിന് ചെല്ലുമ്പോൾ അവാർഡ് കമ്മിറ്റി അമിതാപ്രീതമായിരുന്നു തമിഴ് പിന്നെ പിന്നെ പഞ്ചാബി എഴുത്തുകാരി അമിതാപ്രീതമായിരുന്നു അന്ന് പിന്നെ അവാർഡ് കമ്മിറ്റി ചെയർപേഴ്സൺ. അവർ പറഞ്ഞു ഇതൊരിക്കലും സിനിമയ്ക്ക് വേണ്ടി എഴുതിയതല്ല, ഇതാരോ പണ്ടങ്ങാണ്ടോ ആ വിവരമുള്ളവർ എഴുതി വെച്ച പാട്ട് പിന്നെ സിനിമയ്ക്ക് വേണ്ടി ഉപയോഗിച്ചതാണ് എന്ന് വെച്ച് തർക്കിച്ചു. അങ്ങനെ അവാർഡ് വയലാറിന് കൊടുക്കാനൊക്കെ ഇല്ല എന്ന് തർക്കിച്ചു. അപ്പൊ അവിടെ ഒരു കെ പി ആർ മേനോൻ എന്ന് പറഞ്ഞിട്ട് ഒരു ദ്വിഭാഷി ഉണ്ടായിരുന്നു. ഈ ഇന്ത്യൻ ഇൻഫർമേഷൻ സെന്റർ സർവീസിൽ ജോലി ചെയ്തിരുന്ന ഒരു ദ്വിഭാഷി ഡൽഹിയിലുണ്ടായിരുന്നു. അവിടെ തിരുവനന്തപുരത്തുകാരനാണ്, അദ്ദേഹം ജവഹർ നഗറിൽ താമസിക്കുന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹം എനിക്കറിയാം, അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിന് അറിയാവുന്ന ഇംഗ്ലീഷിലും ഹിന്ദിയിലുമായിട്ട് അമൃതാപ്രീതം ഉൾപ്പെടെയുള്ള കമ്മിറ്റി മെമ്പേഴ്സിന് പരിചയപ്പെടുത്തി കൊടുത്തു. വയലാർ എന്ന് പറയുന്നത് ഒരു കവിയാണ്, മലയാളത്തിൽ ഇത്രയൊക്കെ കവിതകൾ, സർഗ സംഗീതം, എനിക്ക് വരണമില്ല, മുളങ്കാട് പോലുള്ള കവിതകൾ എഴുതി അതിലെ ചില വരികളും കൂടി ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്തപ്പോൾ ഏകകണ്ഠമായിട്ട് അവർ തീരുമാനിച്ചു, ആ കമ്മിറ്റി തീരുമാനിച്ചു ഇത്തവണത്തെ ഗാനത്തിനേക്കുള്ള അവാർഡ് വയലാറിനാണ്. അങ്ങനെയാണ് ആ വയലാറിന് കിട്ടി. അപ്പം ഇത് ഒരു വർഷത്തെ ട്യൂൺ ചെയ്ത് ട്യൂൺ ഇട്ടിട്ട് എഴുതുന്നതൊരു ബാധകമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ കുറേയൊക്കെ ഒരു ഈ പറഞ്ഞ പോലെ ട്യൂണിൻ്റെ അപാകത ഉണ്ട് അല്ലേ. ട്യൂണിൻ്റെ ഈ ഒരു തരത്തിലും നമുക്ക് യോജിക്കാനൊക്കെ, അത് ജയകുമാർ യേശ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഈ ഇത് സുരാംഗിനി എന്ന് പറഞ്ഞ പാട്ട് അദ്ദേഹം എഴുതില്ല എന്ന് പറഞ്ഞിട്ട് പറങ്ങിപ്പോയതാണ്. അവസാനം രവീന്ദ്രൻ തിരിച്ചു വിളിച്ചുകൊണ്ട് വന്ന് അദ്ദേഹത്തെ കൊണ്ട് തന്നെ എഴുതിച്ചു ആ പാട്ട്. അപ്പോൾ അത് അദ്ദേഹത്തിന് എഴുതേണ്ടി വന്നു. അതൊരു ഗാനരചയിതാവിൻ്റെ എന്താ പറയുന്നത് കടമയാണ്, അതങ്ങനെ എഴുതേണ്ടി വരുമ്പോൾ എഴുതിയേ പറ്റുള്ളൂ. അതാണ് ഓക്കെ സാർ, മറ്റൊരു വിവാദത്തിലേക്ക് അങ്ങേ കൂട്ടിക്കൊണ്ടുപോയ ഒരു വിഷയത്തെ കുറിച്ച് സംസാരിക്കാം. ഉറക്കം കൺകിളിൽ ഊഞ്ഞാല് കെട്ടുമ്പോൾ എന്ന പാട്ടെഴുതിയ കവിയോട് അങ്ങ് ചോദിച്ച് ഉറക്കം എവിടാട് ഊഞ്ഞാല് കെട്ട് കണ്ണിൽ എവിടാട് ഊഞ്ഞാല് കെട്ടുന്നെന്ന് ചോദിച്ചു. അപ്പൊ ആ ഒരു സന്ദർഭത്തെ കുറിച്ച്, ആ സന്ദർഭം എങ്ങനായിരുന്നു എന്ന് വിവരിക്കാൻ ചുരുക്കത്തിൽ. അല്ല, ഇതിനെ കുറിച്ച് ചോദിച്ചിട്ടില്ല ഞാൻ. പക്ഷെ നിദ്രതൻ നീരാഴി നീന്തിക്കിടന്നപ്പോൾ സ്വപ്നത്തിൻ കളിയോടം കിട്ടി എന്ന് പറഞ്ഞ വലിയ എഴുതിയ ഭാസ്കരൻ മാഷിനോട് ഞാൻ ചോദിച്ചു, മാഷെ ഇത് മാഷ്ടറേ പിന്നെ സ്വപ്നത്തിൻ കളിയോടം ഉറക്കം സ്വപ്നം പിന്നെ സ്വപ്നം കാണുന്നതേ ഇത് കഴിഞ്ഞിട്ടല്ലല്ലോ, ഉറക്കത്തിലല്ലേ. പിന്നെ നിദ്രതൻ നീരാഴി നീന്തിക്കിടന്നപ്പോൾ, നീന്തിക്കിടന്നു കഴിഞ്ഞാൽ നിദ്ര കഴിഞ്ഞല്ലോ, നീന്തിക്കിടന്നപ്പോൾ സ്വപ്നത്തിൻ കളിയോടം കിട്ടി, അങ്ങനെയല്ലല്ലോ വേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു അത് അന്ന് പെട്ടെന്ന് തന്നെ എഴുതിപ്പോയതാണ്, അത് ഇപ്പോഴും എനിക്കത് തെറ്റാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അതുപോലെ ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങിയ മറ്റൊരു പാട്ട് സാർ മുമ്പേ വിവരിച്ചു, ഇവിടെ എന്റെ എല്ലാം എല്ലാം അല്ലേ എന്റെ ചേലത്ത ചൊമ്പരന്തല്ലേ. അപ്പൊ ഈ ആ പറവ, അതായത് ഈ പരന്ത് എന്ന് പറയുന്ന വേട്ട പക്ഷികളിൽ പെട്ട ഒരു ചെറിയ പക്ഷിയാണ്. അപ്പൊ ഈ കവി ഒരു പക്ഷെ മുൻകൂട്ടി കണ്ടു കാണുമോ കാവ്യാമതൻ എന്ന് പറയുന്ന ഈ ചെമ്പരന്ത്
ഒരു പക്ഷെ ദിലീപിനെ കൊണ്ടുപോകും അങ്ങനെ സന്ദർഭവശാൽ എഴുതിയതാണോ എന്നൊക്കെ ഒരു സംശയമുണ്ട്. കാലം തെളിയിച്ചിരിക്കുന്നു. അതാണ് കാലം തെളിയിച്ചിരിക്കുന്നത്. അപ്പൊ പിന്നെ ആ വിമർശനത്തിന് അർത്ഥമില്ലെന്ന് തോന്നുന്നു. ഉറപ്പായിട്ട് ഉറപ്പായിട്ട് അല്ല അന്ന് സാറിന് ഓർമ്മയില്ലല്ലോ. ഗിരീഷ് പുത്തഞ്ചേരി സാറിന് ചിലപ്പം മുൻകൂട്ടി കണ്ടു കാണും വരാൻ പോകുന്ന ഈ സംഭവത്തെ കുറിച്ച്. അതായിരിക്കും ചിലപ്പം അങ്ങനെ എഴുതിയത്. അപ്പം ഇത്രയും വിശദമായി മലയാള സിനിമ ഗാനങ്ങളെ കുറിച്ച് നമ്മുടെ മുമ്പിൽ വിവരിച്ച T.P. ശാസ്ത്രമംഗലം സാറിന് ഒരു വലിയ കയ്യോടിയോടുകൂടി അടുത്ത ഒരു ചടങ്ങ് ബാക്കിയുണ്ട്. അദ്ദേഹത്തിന് ഒരു ചെറിയ സമ്മാനവും ഒരു സ്വീകരണവും നൽകുന്നതിന് വേണ്ടി സോഹൻ സാറിന്റെ ഒരു നിമിഷം. എല്ലാവരും ഒന്ന് എണീറ്റ് നിന്ന് വലിയ കയ്യടിയോടുകൂടി